വായ നോക്കി എവിടെ പോയി കിടക്കും. ഒരു കാര്യത്തിന് സമയത്തിന് വരുത്തു, വിളിച്ചിട്ട് ഫോൺ എടുക്ക. ഹലോ, ആ എന്ത് പറഞ്ഞാ അവിടെ കാത്തുക്കണേ? മനുഷ്യന്മാരെ കഴിഞ്ഞാൽ കുറച്ച് പങ്ക്ച്വാലിറ്റി ഒക്കെ വേണ്ടേ? ആ നീ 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 ഞഞ്ഞം പണയണ്ട. ആ ആ പെടന്ന് ഇങ്ങോട്ട് വാ. ഒരു മണിക്കൂറായി ഇവിടെ കാത്തുക്കാൻ തുടങ്ങിയിട്ട് എന്റെ ഫോൺ കേൾക്കാനായിട്ടുള്ള സമയമില്ല. നീ എടാ വേണ്ട വേണ്ട വേണ്ട. ആ എന്റെ കൂട്ടുകാരനാ ഡോക്ടറാ. എനിക്ക് ഇതേപോലെ കുറെ പാഴ് കൂട്ടുകാരന്മാരുണ്ട്, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, കോൺട്രാക്ടർമാർ, കുറെ കോണാണ്ടർമാർ. ഒരു കാര്യമില്ല എന്നുള്ളതാ, പാഴെന്നൊക്കെ പറഞ്ഞല്ലോ. എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ അമ്മ വേണം. എന്ത് ചെയ്യാ? ഭൂമി ചെന്ന് കുളിച്ചിട്ട് മതി കേട്ടാ. നിന്റെ സ്നേഹപ്രണോ രണ്ട് ഡോസ് വാക്സിൻ എടുത്തിട്ടുണ്ട്. നീ എത്ര ഡോസ് വാക്സിൻ എടുത്തിട്ട് ഗ്യാപ്പ് ഇട്ടെന്ന് സംസാരിച്ചാ മതി കേട്ടല്ലോ. ഏ സാമൂഹിക അകലം കേട്ടോ? സാമൂഹിക അകലം. നീ കൂടുതൽ ഡോക്ടറെ കളിക്കാണ്ട് വണ്ടി എടുത്തേ എനിക്ക് ചെന്നിട്ട് ഞാനൊരു പൊള്ളി പൊളിക്കാനായിട്ട് ഏസിഡ് കൂടുതലുള്ള ഇതെന്തുവാടേ ഇത് മരുന്നുകടേ. അപ്പന സുഖമല്ലടാ. കുഴപ്പമില്ലടാ, ഇതൊന്നും സീറ്റൊന്നും പോരല്ല. ഈ ഡോക്ടറായിട്ട് നിന്റെ എത്തിത്തരൊന്നും മാറില്ലേ? ഒരു മാറ്റമില്ലല്ലേ. നീ തമാശ കളിക്കാൻ വണ്ടി എടുത്ത് അവിടെ ചെന്നിട്ട് വേണം വള്ളങ്ങളി തുടങ്ങാൻ. അറ്റ അറ്റ ബൈ ബൈ. വണ്ടി എടുക്കണേ. ഹലോ, ആ പങ്ക എന്തായ ഒരുക്കങ്ങളൊക്കെ? എടി നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു എന്നെ പങ്കാന്ന് വിളിക്കല്ലേ. പങ്കെന്ന് വിളിച്ച എന്നെ കുഴപ്പം? നല്ല പേരല്ലേ? പേരൊക്കെ നല്ല. അങ്ങനെ പറ. ഈ കാസർഗോഡ് ഭാഗത്തൊക്കെ ആ പേരിന് അർത്ഥം വേറെ. പിന്നെ അച്ഛമ്മ ഇട്ട പേരാന്നുള്ള ഒറ്റ സെന്റിമെന്റ്സ് കൊണ്ടാണ് ഞാൻ മാറ്റാത്തത്. അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഞാൻ പേര് മാറ്റിയാണ്. ആ ശരി, പങ്കൻ എന്തായ ഒരുക്കങ്ങളൊക്കെ? ഒരുക്കങ്ങളൊക്കെ നന്നായി നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് പിന്നെ ഇതൊന്നും അറിയണ്ടല്ലോ, അവിടെ അറബിനെയും വെട്ടിപ്പിടിച്ചോണ്ടിരുന്നു. ശരി ശരി വെച്ചു. ആ ഏട്ടനമ്മ, ശരി ശരി, എനിക്ക് ഇവിടെ ഇഷ്ടം പോലെ പണിയുണ്ട്, ഞാൻ വെക്കുകയാണ്, പിന്നെ വിളിക്കാം. എന്താ വിശേഷം? സുഖമായിരിക്കണോ? എടുക്കാം. അമ്മ ആ ബാലൻ എവിടെ? അവൻ എന്താ റൂമിൽ? ോണ്ടിരിക്കണം. ആന്റി നിന്നെ എത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്യണം, ഒന്ന് പോയി പിക്ക് ചെയ്തേ. ഇനി കുട്ടികൾ മൈലാഞ്ചിട്ട് കൊടുക്കണേ. എന്തിയാ കുടുംബത്തിൽ എന്നെ പോലുള്ള കഴിവ് വേറെ ആർക്കും കിട്ടിയിട്ടില്ല. മലയാളം പോലും മര്യാദക്ക് എഴുതാറാത്ത നീയാണ് മൈലാഞ്ചിട്ട്. നീ എന്താ വന്നേ? നീ വലിയ ഡയലോഗ് അടിക്കാതെ പോയി ആന്റിയെ പിക്ക് ചെയ്തേ. ജീതു പക്ഷേ വേറൊരു ടെൻഷൻ ഉണ്ട്. എന്ത് ടെൻഷൻ? താലി കെട്ടുമ്പോ കെട്ടെങ്ങാനും അഴിഞ്ഞു പോകുന്നൊരു ടെൻഷൻ. അതെ, താലി എങ്ങാനും അഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എനിക്കാ ചിത്രപ്പേര് പറഞ്ഞേക്കാം.
നീ ടെൻഷൻ അടിക്കണ്ട, ഞാനിവിടെ പ്രാക്ടീസ് ചെയ്തെല്ലാം ശരിയാക്കും. കെട്ടി പഠിച്ചാ മതി. ഓക്കേടാ. പിന്നെ താടി ഞാൻ പറഞ്ഞ പോലെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. എന്താ ചെലമായാലും ബിസിനസ് ഉണ്ടല്ലോ, അത് ഇവിടെ മാത്രല്ല അങ്ങനെയും കെലിച്ചിലൊക്കെ ഉണ്ട്. അവിടെ ഞാനാണ് ഈ മായാലും പ്രൈവറ്റ് പോയി എടുക്കണേ. ഇവിടെ എന്തോരം പണിയുണ്ടെന്നറിയോ? ഈ പെൺകുട്ടികളുടെ ഇടയിൽ സമയങ്ങളുണ്ട്, ഒന്ന് അങ്ങോട്ട് ചെന്നൂടെ. അമ്മായി എന്നെ കൊണ്ട് പറ്റത്തില്ല, ഇവിടെ 100 കൂട്ട് കാര്യങ്ങളുണ്ട്. കോളിംഗ് ബെൽ അടിക്കണം, ഒന്ന് ചെന്ന് നോക്കൂ. അമ്മായി എന്റെ കലാബോധത്തെ നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഒന്ന് പോയമ്മായി. ഇതൊന്ന് രാജ്യമായി ഏൽപ്പിക്കോ, ഞാനിപ്പോ ഇവിടെ കോടതി തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ യു കെ സ്ട്രീറ്റ്, കോടതി തിരിഞ്ഞാല് കാനഡ സ്ട്രീറ്റ്. ഇത്ര ഉള്ളൂ ദൂരം, കുറച്ചുള്ളൂ, പ്രൈവറ്റ് ജെറ്റ് അല്ലേ, അങ്ങ് പോവാ. ഇവിടെ നിന്ന് ഫുഡ് ഒന്നും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അയ് ചേച്ചി, ഇത് ഫുഡല്ല, മുല്ലപ്പൂണ്. ഓർഡർ ചെയ്തിരുന്നില്ല. ഓർഡർ ചെയ്തെല്ലാം ഉണ്ടല്ലോ അല്ലേ? ആ പറഞ്ഞ മുല്ലപ്പൂ അത്രയും തന്നെ ഫുൾ എത്തിച്ചിട്ടുണ്ട്. ബാക്കി മാലയൊക്കെ നാളെ രാവിലെ എത്തിച്ചേക്കാമേ. താമരപ്പൂ? താമരപ്പൂ അല്ലേ, ചെറുതായിട്ട് ചെയ്യും, അതുകൊണ്ട് നാളെ രാവിലെ എത്തിച്ചേക്കാം. പിന്നെ ഒരു 5 സ്റ്റാർ ഗൂഗിളിൽ ഒന്നും ചെയ്യും. ശരി, എക്സലൻസ്. ഓക്കെ, താങ്ക് യു. നിങ്ങൾക്ക് അതൊക്കെ പറയാം, അവന്റെ കാര്യം നോക്കാനേ ഞാൻ തന്നെ വേണം. പറഞ്ഞ കേട്ടതൊന്നും നീ മാത്രമേ ഉത്തരവാദിത്തം. വെറുതെ അതും പറഞ്ഞിട്ടുണ്ടോ? അങ്ങോട്ടേക്ക് വരുമോ? വരാവൂമി കയറിയിരിക്കട്ടെ. എന്താടാ, ആണാണോ പെണ്ണാണോ നോക്കുക? എടാ തുറന്നു അങ്ങനെ ഫ്ലാറ്റ്, ഇത് മൊത്തം അവന്റെ അല്ല, ഇതിന്റെ അകത്ത് ഒരെണ്ണ. ഓ, നമ്മൾ ഈ റബ്ബറിനെ മുട്ടി കിടക്കണ ഒരു ഇതൊന്നും പറ്റത്തില്ലെന്നേ. നീ ആദ്യം സപ്ലൈ ഒക്കെ എഴുതി എടുത്തിട്ടേ ഒരു ജോലി വാങ്ങാം. നിനക്ക് ഇതിലും വലിയ ഫ്ലാറ്റ് വാങ്ങാം. എനിക്കൊന്നും വേണ്ടതിലും വലിയ ഫ്ലാറ്റ്. എടാ നിനക്ക് എന്തറിയാ, ഇവരെ പണ്ടേതാണ്ട് പട്ടിക്കാട്ടി കിടന്ന ടീമാ. ഇവന്റെ അപ്പന ഏതാണ്ട് സായിപ്പിനെ പറ്റിച്ചിട്ടുണ്ടാക്കിയത് ഇതൊക്കെ. എന്റെ പൊന്നളി ഇച്ചിരി ഉളുപ്പ് കാണിക്കേ. നീ ആ ബസ് കയറി വന്നെന്തിനാ? അവന്റെ കല്യാണം കൂടെ വന്നല്ലോ, കള്ളു പോകാനല്ലേ. ആണെങ്കിൽ ആണെങ്കിൽ കുറച്ച് ഡീസന്റ് ആവും. ഓ ആയിക്കോട്ടെ. ഇവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, ഇപ്പൊ നോക്കിയാലും ബിസി ബിസി ബിസി. അവനെപ്പോഴും മറ്റേ പഴയ സെറ്റപ്പായിട്ട് കണക്ഷൻ ഉണ്ടാവും. നാളെ അവന്റെ കല്യാണം അല്ലേ, അവനൊരു ഇച്ചിരി മര്യാദ. ഒരു പൊടിക്കടങ്ങ് കേട്ടോ, നീ സ്വഭാവം കൂടെ അങ്ങോട്ട് വരല്ലേ. ദേ അവിടെ മൊത്തം എന്നെ പോലെ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ആരെ പോലെ? എന്നെ പോലെ കുറച്ച് സ്റ്റാൻഡേർഡ് ആവും. നാളെ കൃത്യം 12:30 ഇടയിൽ ഞാനൊരു അച്ഛനാകാൻ പോകുന്നു. അല്ലല്ല, അച്ഛനല്ല, ഒരു ഭർത്താവാകാൻ പോകുന്നു. ബൈ, അത് വന്ന് ബൈ ദ ബൈ അണ്ണാ. എന്താ പയ്യ, അല്ല പയ്യെന്ന് പറഞ്ഞ മറ്റേ മുന്നോട്ട് പോയി കല്യാണ ചെറുക്കൻ. ഏ കല്യാണ ചെറുക്കൻ ഊപ്പർ ഹിന്ദിയിലെങ്ങനെ ശാദി ക ബേട്ട. ഏ തുജേ തേക്കത്തോയെ ജാനസനം. എന്ത് ഭാഷയാണ് ഇത്? മലയാളം അറിയോ? മലയാളം അറിയാ, അത് ശരി. ഇവിടെ പണിയൊന്നില്ലെന്നാണോ കല്യാണത്തിന്? ആ 11 താങ്ക്സ് ഏട്ടാ. എടാ അവൻ ജാതകം നോക്കിയതാ? ഞാനാണോ കണിയത്? ഇതിലൊക്കെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് ആൾക്കാർ പറയാറുണ്ട്. എന്തായാലും അവൻ നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് നോക്കിയേക്കാൻ പറഞ്ഞത്. വേറെ ഒന്നിനല്ല, ഒരു ബലത്തിന്. വേണ്ട വേണ്ട, നീ ഒരുപാട് ബുദ്ധി പറഞ്ഞു കൊടുക്കല്ലേ, അവനെങ്കിലും ഒന്ന് കെട്ടി പോട്ടടേ. ഞാനോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞത്. അല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ കല്യാണം ഞായറാഴ്ചല്ലേ, ചൊവ്വാഴ്ച അല്ലല്ലോ, അപ്പൊ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും. നീ മിണ്ടായിരുന്നേ? എടാ മിണ്ടരുത്.
കേൾക്കാനുണ്ടോ? എടാ നിനക്ക് അയാളെ കണ്ട് മനസ്സിലായി? എടാ അയാൾ ബംഗാളികളും മലയാളികളും മനസ്സിലായില്ലേ? എടാ അപൂർവല്ലേ സമയായിട്ടില്ല. എടാ നമ്മളും പങ്കനും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ ആഴം അവന്റെ അച്ഛനമ്മയ്ക്ക് അറിയോ? ഇല്ല, നമുക്കൊന്ന് മനസ്സിലായി കൊടുക്കണ്ടേ? നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ബലം കണ്ടിട്ട് അവരെ കണ്ണു തള്ളണം. നീ എന്താ കാണിക്കാൻ പോന്നെ? അതൊക്കെ ഉണ്ട്, നീ കണ്ടു. ബെല്ലടി ബെല്ലടിടാ. അങ്കിൾ അങ്കിൾ എന്താടാ നിന്റെ അടുക്കി ഒരു മര്യാദ ഇല്ലാണ്ട് നമ്മൾ ആദ്യമായിട്ടൊരു വീട്ടിൽ വന്നിട്ട് നിന്നെ കിടന്ന് ഉറങ്ങണം? ഉറങ്ങ് ഈ നേരത്തോ. ഡാഡി ഡാഡി എടാ എടാ സണ്ണി ഒന്ന് നോക്കടാ, എടാ എന്റെ കല്യാണമാണ് നാളെ. എന്നാ ഒന്ന് വേഗം എടുത്തോണ്ട് വാടാ. ഡാഡി ഡാഡി വേക്ക് അപ്പ്. ആരും പേടിക്കണ്ട, എന്റെ കയ്യിൽ ഐഡിയ ഉണ്ട്, ഞാൻ ശരിയാക്കോളാം. എടമ ആയിരിക്കും ഡോക്ടർ ചേട്ടാ. ഏ ടെങ്ങടോന്ന് അയിന് കൊടളി അമ്മനെ ആ സ്ട്രോങ് തന്നെ അക്കടോ. എല്ലാരും കെട്ട് റെഡി കിട്ടോ. വെള്ളം മതി, ജ്യൂസും കിടക്കി. ഓക്കെ ഓക്കെയാണ് പങ്ക. ണെങ്കിലേ ഒരു നമ്പർ കൂടി കാണിക്കായിരുന്നു. അച്ഛന് പിന്നെ കുറച്ച് സന്തോഷം നീ കൂടുതൽ കൊടുത്തു. നിനക്ക് സന്തോഷായോ? സമാനമുണ്ട്. എന്ത്, എന്റെ അച്ഛനെ കൊല്ലാൻ നോക്കിയാലോ? പങ്ക, നീ നിന്റെ അച്ഛനെ കുറിച്ച് ആലോചിച്ചിട്ടൊന്നുമല്ല, നിന്റെ നാളെ കല്യാണം കൂടെ വിചാരിച്ചിട്ടില്ലേ? ഇപ്പൊ വിളിച്ചോണ്ടിറങ്ങനെ അവിടെ അമ്മ കള്ളുടി തുടങ്ങിയത്. ഇനി സാധനം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കോണച്ചുകൊണ്ട് എന്റെ മുന്നിൽ കയറി പറയുന്നത്. കള്ളുടി തുടങ്ങിയ എവിടെ? റിസോർട്ടില്. ആവേശത്തിന് റേറ്റ് പോയതാ. എന്തായാലും നമ്മള് റേറ്റു, ഇനി അത് ചെയ്തെടുക്കും. പാർട്ടി ഓഫീസൊക്കെ കത്തിക്കാന്ന് പറഞ്ഞ നീ എന്തായാലും പിള്ളേരെ അറേഞ്ച് ചെയ്യും, ബാക്കി നമുക്ക് ശരിയാകും. ഹാ ഓക്കെ ശരി.
ഒന്നും പേടിക്കണ്ട, ഭരണം നമ്മുടെ കയ്യില. പിന്നെ പാർട്ടി ഒരു കാര്യം ഏൽപ്പിച്ച അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം, അല്ലെങ്കിൽ പാർട്ടിയുടെ ധർമ്മം. എന്തായാലും അവിടെ നിന്ന് നമുക്കൊരു തിരിച്ചടി പ്രതീക്ഷിച്ചൂടെ? എന്ത് തിരിച്ചടിയടാ, പിന്നെ വീട്ടിലെടുത്ത് ഈ കൊച്ചുപിള്ളേർ വിഷുവിനെ ഓലപ്പടക്കം പൊട്ടിക്കണമുള്ള പരിപാടിയല്ലത്. ഇത് രാഷ്ട്രീയമാണ്, നല്ല കട്ട രാഷ്ട്രീയം. നെഞ്ചിനകത്ത് ചങ്കൂറ്റവും ധൈര്യവും. അപ്പം നമ്മളിത് ചെയ്യുന്നു, അല്ല നിങ്ങളിത് ചെയ്യുന്നു. അപ്പൊ നാളെ അമ്മമാരെ പാർട്ടി ഹൗസ് അവിടെ കാണാൻ പാടില്ല, മനസ്സിലായല്ലേ? ശരി ഹലോ, ആ പറയടാ. ആ ഏ ഒരു തിരക്കൂല്ല, എല്ലാം സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ, വൈകിട്ട് കേടാ കേട്ടോ, വിളിക്കാം. ശരി ഓക്കെ. നീ എന്തോ ഷോക്ക് അടിച്ചിരിക്കണേ. ഷോക്ക് അടിച്ചിരിക്കണമെന്നല്ല, ഒരു വീടൊക്കെ പണിയുണ്ടേ, കയ്യില് കാശില്ലേ, ഒന്നുകിൽ പണി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ മനസ്സിനിണങ്ങണ, നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങണ ഒരു വീട് പണിയണ്ടേ? പേടിക്കണ്ട, അതിന് പറ്റിയ കൺസ്ട്രക്ഷൻ ടീം നമ്മുടെ അടുത്തുണ്ട്. നിന്റെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ഒരു വീട് ഉണ്ടാക്കിത്തരും. വീട് വെക്കുന്നൊക്കെ കൊള്ളാം, പക്ഷെ വീടിന്റെ ഇന്റീരിയർ നന്നായാലേ വീട് നന്നാവും. അതുള്ളൂ, ഞാൻ പറഞ്ഞ ടീമില്ലേ, ഇവർ ഇന്റീരിയറും ചെയ്യും. നമ്മുടെ ലുലുവിലുള്ള ഗ്ലിറ്റോസ് ഇല്ലേ, അതേപോലെ KFC, പിസാഹട്ട് ഇതൊക്കെ ഇവർ ചെയ്താ. ഡിസൈൻ പ്ലസ്. എന്നാ പിന്നെ ഡിസൈൻ പ്ലസിനെ അതിനെ ഏൽപ്പിക്കാലേ. ഡിസൈൻ പ്ലസ്, 25 വർഷം എക്സ്പീരിയൻസ് ഉള്ള 250+ വീടുകളും 100+ കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങളും പണികഴിപ്പിച്ച നിങ്ങൾക്ക് പൂർണ്ണമായും വിശ്വസിക്കാവുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. എനിക്ക് പൂർണ്ണ സംതൃപ്തിയാണ്, എന്റെ സ്വപ്നത്തിൽ കഴിഞ്ഞ ഒരു വീടാണ്. ഡിസൈൻ പ്ലസ്, കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക